കുണ്ടറ പെരിനാട് വെള്ളിമൺ ഭാഗങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം പതിവാകുന്നു. ഒരു മാസത്തിനിടെ 4 വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെ വൈദ്യശാല ജംഗ്ഷനിലുള്ള മുരളീധരന്റെ വ്യാപാര സ്ഥാപനത്തിലാണ് അവസാനമായി മോഷണം നടന്നത്. പെരിനാട് വൈദ്യശാല ജംഗ്ഷനിൽ മുരളീധരൻ എന്ന ആളുടെ വ്യാപാര സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിക്ക് മോഷണം നടന്നത്. മുരളീധരന്റെ ഭാര്യ മാത്രമായിരുന്നു കടയിലുണ്ടായിരുന്നത്. ഇവർ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി കടയ്ക്ക് സമീപമുള്ള തങ്ങളുടെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു മോഷണം. മേശ തുറന്ന് 6000 രൂപയും മേശയ്ക്ക് മുകളിലിരുന്ന ഒരു മൊബൈൽ ഫോണും മോഷണം പോയി. ഇന്നലെ വൈകിട്ട് ഒരു 7:30 ആയപ്പോഴും എന്റെ വൈഫാണ് കടയിൽ ഇരുന്നത്. ഞാൻ ക്ഷേത്രത്തിൽ പോയിരുന്നു. വൈഫ് വെള്ളം കുടിക്കാൻ പോയി തിരിച്ച് വീടിനോട് ചേർന്നാണ് കട. തിരിച്ചു വന്നപ്പോഴ് മേശ തുറന്ന് അതിനകത്തുനിന്ന് പൈസയും മേശപ്പുറത്തിരുന്ന വൈഫിന്റെ മൊബൈലും എടുത്തുകൊണ്ട് പോയി. ഈ പ്രദേശത്ത് ഇതൊരു തുടർ കഥയാണ്. തൊട്ടടുത്ത കടയിൽ നിന്ന് കഴിഞ്ഞ മാസം ഇതിനൊക്കെ പോയിരുന്നു. അങ്ങനെ 3-4 കടയിൽ നിന്ന് ഇങ്ങനെ പോയി. ഇതിവിടെ പോലീസിൻ്റെ പ്രത്യേക ശ്രദ്ധയൊന്നും ഞങ്ങൾ കാണാറില്ല. രാത്രിയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നു പോകുന്നത് കാണാം. ഈ മോഷണം ഈ ഏരിയയിൽ വളരെ തുടർച്ചയായി നടക്കുകയാണ്. അത് ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരു അതിനുവേണ്ടി ഒരു നടപടി സ്വീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വ്യാപാരി വ്യവസായികളുടെ യൂണിയനും ഒക്കെ ഉണ്ട്. അതൊന്നും ഞങ്ങളെ ശ്രദ്ധിക്കാറില്ല. കടം കയറി കോവിഡ് കാരണം കടം കയറി ലോണും ഒക്കെ ആയിട്ടിരിക്കുന്ന നമുക്ക് കച്ചവടം ഇല്ലാഞ്ഞിട്ട് തന്നെ പഞ്ചായത്ത് അധികൃതർ പോലും ഒരു ശ്രദ്ധ പതിപ്പിക്കാറില്ല. അവരുടെ അടുത്ത് അവർ ലൈസൻസിന് വേണ്ടി മാക്സിമം പൈസ നമ്മുടെ നിന്ന് മേടിക്കും. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പോലും അവരത് ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ മെമ്പർമാർ വന്നൊന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാറില്ല. വളരെ ബുദ്ധിമുട്ടി കഴിയുകയാണ്. ഞങ്ങൾ ആരുടെ മുമ്പിലാണ് ഇനി പരാതി പറയേണ്ടതെന്ന് ജനങ്ങളാണ് പറയേണ്ടത്. പ്രദേശത്ത് ഒരു മാസത്തിനിടയിൽ 4-ാമത്തെ വ്യാപാര സ്ഥാപനത്തിലാണ് മോഷണം നടക്കുന്നത്. വൈദ്യശാല ജംഗ്ഷനിൽ തന്നെ പ്രവർത്തിക്കുന്ന പ്രഭാകരന്റെ പലചരക്ക് കടയിൽ 3 ആഴ്ച മുമ്പ് മോഷണം നടന്നിരുന്നു. ഒരു മാസം മുമ്പ് വെള്ളിമൺ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഉദയന്റെ സ്റ്റേഷനറി സ്ഥാപനത്തിലും വില്ലേജ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന വിനോദിന്റെ പച്ചക്കറി കടയിലും മോഷണം നടന്നിരുന്നു. കുണ്ടറ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി പ്രദേശമാണ് മോഷണം നടന്ന സ്ഥലങ്ങൾ. മോഷണ പരാതികൾ ലഭിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ ഇഴയുന്നു എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ന്യൂസ് ബ്യൂറോ കുണ്ടറ.